എൻ്റെ ഒരു സുഹേൽ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ പാഷൻ പ്രോയുടെ ക്ലച്ച് കേബിൾ എങ്ങനെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ചിലവൊന്നുമില്ല, നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ക്ലച്ച് കേബിൾ ചേഞ്ച് ചെയ്യാവുന്നതുള്ളൂ. അതിന് നമ്മൾ 10ൻ്റെ സ്പാനർ വെച്ച് ഈ ബോൾട്ട് കാണിച്ചേ, ഈ 2 ബോൾട്ട് ഞാൻ ഇപ്പോൾ ഓൾറെഡി അഴിച്ചു വെച്ചേക്കുക, നിങ്ങൾക്ക് കാണിച്ചേ. എന്നിട്ട് നമ്മളിത് ചെയ്യേണ്ടത് ഇത് നമ്മൾ ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഈ കേബിൾ വലിക്കുക, കേബിൾ ഊരി വിടുക ക്ലച്ച്. ഇപ്പം നമ്മൾ കേബിൾ ഏകദേശം ഊരി ക്ലച്ച് കേബിൾ മാറി. നമ്മൾ അവിടുന്ന് ലൈൻ വലിച്ചിട്ട് കേബിൾ അങ്ങ് ഊരി കിട്ടും. ഉടനെ അവിടുത്തെ ബോൾട്ടും നട്ടും കഴിച്ചായിരുന്നു. നമ്മൾ കേബിൾ ഇന്ന് എടുക്കുക. നമ്മൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ കേബിളിൻ്റെ അറ്റത്ത് ഒരു കയറ് കെട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് താപ്പോട്ട് ഒരു കേബിൾ വലിക്കും. ഇപ്പം തന്നെ നമ്മൾ ഈ കേബിൾ കണ്ടോ, ഈ കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഓൾറെഡി വണ്ടി ഉള്ള കേബിൾ വെച്ചാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടത്തെയും നമ്മൾ ലൂസാക്കി അഴിച്ച് ഇവിടത്തെ അഴിച്ചു. നമ്മളിപ്പോൾ ഒരു എൻഡിൽ കയറ് കെട്ടി ഈ കേബിൾ വലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത കയറ് നമുക്ക് ഇതേ ഡയറക്ഷനിൽ തന്നെ കിട്ടും, ടാങ്കിൻ്റെ അടിയിലുള്ള. അതാകുമ്പോൾ കേബിൾ വലിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ക്ലച്ച് കേബിൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചേഞ്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിയുടെ കേബിളിൽ ഒരു പ്ലേ വരും. കണ്ടോ, ഈ പ്ലേ ഉണ്ടോ, ഈ പ്ലേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ തന്നെ 10ൻ്റെയും 14ൻ്റെയും ആണ് സ്പാനർ ഉപയോഗിക്കുന്നത് നമ്മളിതിനകത്ത്. അപ്പോൾ 14 വെച്ച് ഇടത്തോട്ടാണ് തിരിക്കേണ്ടത്. ഇടത്തോട്ട് തിരിക്കുന്നതോടും ക്ലച്ചിൻ്റെ പ്ലേ കുറയും. ഓൾറെഡി ഇത് ലൂസാണ്, നമുക്ക് കൈവച്ച് മുറുക്കാം. എപ്പോഴും ഈ ബോൾട്ടും ഈ നട്ടും തമ്മിൽ എപ്പോഴും ടൈറ്റ് ആയിരിക്കണം. അപ്പം നമ്മൾ ഈ നട്ട് മുറുക്കും തോറും ഈ സാധനം പൊങ്ങും, നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ടൈറ്റ് ഉണ്ടോ, വീഡിയോ ശ്രദ്ധിച്ചാൽ മതി, ഈ സാധനം മണ്ടയ്ക്കോട്ട് പോകും. അപ്പം ഏകദേശം നമ്മൾ മുറുക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ക്ലച്ചിൻ്റെ പ്ലേ അറിയാൻ പറ്റും, കുറച്ചും കൂടി മുറുക്കാനുണ്ട്. കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ നട്ട് നമ്മൾ പറഞ്ഞ കണക്ക് താപ്പോട്ട് കറക്കുമ്പം ഇത് കുറച്ച് മേളിലായി. ഇപ്പോൾ അത്യാവശ്യം മാക്സിമം പ്ലേ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ ക്ലച്ചിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പക്കായിട്ട് റിട്ടേൺ ഐസായിട്ട് വരും. അപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ പ്ലേ വേണ്ട, കടയിൽ പോയി സമയം നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. 10ൻ്റെ നല്ല സ്പാനർ മതി, ക്ലച്ച് കേബിൾ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മൾ വെറുതെ എന്തിനാണ് പോയി കടയിൽ പോയി സമയം കളയുന്നത്, വെറുതെ അവർക്ക് പൈസ കൊടുക്കുന്നത്, നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.